ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വീഡിയോ നമ്മളൊരു വീടിൻ്റെ അതായത് പ്ലംബിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏതൊക്കെ പൈപ്പുകളാണ് ഏത് വാട്ടർ ലൈൻ കയറുന്നതിനും ഇറങ്ങുന്നതിനും അതുപോലെ തന്നെ CPVC ചൂടുവെള്ളത്തിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഇനി ഓവർഫ്ലോ വരുന്നതിന് വേണ്ടിയിട്ട്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുന്ന മുനിസിപ്പാലിറ്റി വാട്ടറിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഏതൊക്കെ പൈപ്പുകളാണെന്നാണ് നമുക്ക് കൊടുക്കേണ്ടതെന്നുള്ള വ്യക്തമായിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. ആദ്യമേ തന്നെ നമ്മൾ നോക്കുക, നമ്മൾ ഈ ബാത്റൂമിലേക്ക് വരുന്നതും അതുപോലെ തന്നെ മുകളിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ ലൈനും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ആദ്യമേ തന്നെ പൈപ്പുകളൊന്ന് തീരുമാനത്തിലെത്തുക. ആദ്യം നമ്മൾ കോമൺലി ആയിട്ട് യൂസ് ചെയ്യുന്ന പൈപ്പുകൾ 1 ഇഞ്ച് പൈപ്പ്, 2 ഇഞ്ച് പൈപ്പ്, പിന്നെ CPVC 3/4 ഇഞ്ച് പൈപ്പ്, അല്ലാത്ത നോർമൽ പൈപ്പ് 3/4 ഇഞ്ച് പൈപ്പ്, പിന്നെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 1/2 ഇഞ്ച് പൈപ്പ് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള പൈപ്പുകളാണ് നമ്മൾ കോമൺലി ഉപയോഗിക്കുന്നത്. ഇതെല്ലാം തന്നെ ഒരേ ലെയറിൽ ഇറക്കുകയാണെങ്കിൽ ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ പ്രഷർ കാര്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. ഒരു നീറ്റായിട്ട് ഒരു പ്ലംബിങ്ങിൻ്റെ ഒരു വർക്ക് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിയുന്ന സമയത്ത് പല രീതിയിൽ ഡിസൈൻ ചെയ്തെടുക്കണേ അല്ലെങ്കിൽ ബെറ്റർ എല്ലാം ഒരേ ലെയറിൽ ഇറക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും ഭംഗി അത് തന്നെയാണ്. അത് ഏതൊക്കെ പൈപ്പുകളാണെന്നാണ് നമ്മൾ ഇന്നത്തേൽ നോക്കാൻ പോകുന്നത്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ മുകളിൽ ഒരു ബാത്റൂമുണ്ട്. ആ ബാത്റൂമിൻ്റെ പൈപ്പുകളും കാര്യങ്ങളും താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിലായിട്ട് കണ്ടത് നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ്റെ പോയിൻ്റ് ഉണ്ട്. അതിലൂടെ ഇപ്പുറത്തെ സൈഡിലേക്ക് വെള്ളവും അതുപോലെ തന്നെ 1.5 ഇഞ്ച് പൈപ്പുമാണ് ഇറക്കിയിരിക്കുന്നത്. അതെങ്ങനെയൊക്കെയാണെന്നാണ് നമ്മൾ തൊട്ടടുത്ത് തന്നെ പോയി നമുക്ക് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും, അതായത് ഏതൊക്കെ പൈപ്പാണെന്ന് വ്യക്തമായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ 4 ഇഞ്ചിന് നമ്മൾ എയർ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ബാത്റൂം ഉണ്ട്. ആ ബാത്റൂമിൽ ഒരു ഡോർ T ആണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നേരെ മുകളിലേക്ക് നിങ്ങൾ കാണുന്ന പോലെ തന്നെ 4 ഇഞ്ച് പൈപ്പ് കാണുന്നുണ്ട്. ഈ 4 ഇഞ്ച് പൈപ്പാണ് നമ്മൾ എയറിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്, സെപ്റ്റിക്കിൻ്റെ എയർ കൊടുത്തിരിക്കുന്നത്. ആദ്യമേ തന്നെ നോക്കുക, മെയിൻ വരുന്ന ലൈൻ നമ്മൾ ബാത്റൂമിൻ്റെ ഏറ്റവും ആദ്യത്തെ പൈപ്പ് തന്നെ നോക്കി അറിയാൻ പറ്റും. ബാത്റൂമിൻ്റെ കുളിക്കുന്ന വെള്ളം പോകുന്നതിന് വേണ്ടിയിട്ട് 2 ഇഞ്ച് പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. അത് നേരെ താഴെ കൊണ്ട് നിർത്തിയേക്കാണ് നമുക്കത് കുഴിയിലേക്ക് കണക്ട് ചെയ്യാനുള്ളതാണ്. അത് നമ്മൾ കൊടുത്തിരിക്കുന്ന 4 kg പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഡ്രൈനേജിന് എപ്പോഴും 4 kg കൊടുത്താൽ മതി. പിന്നെ തൊട്ടപ്പുറത്ത് നമ്മൾ കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വാൽവ് വെച്ചിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ മെയിൻ വാട്ടർ ലൈൻ്റെ വരുന്ന പൈപ്പ് വരുന്നത്. 2 ഇഞ്ച് 6 kg ആണ് കൊടുത്തിരിക്കുന്നത്. നേരെ വാട്ടർ ലൈനിൽ നിന്ന് വരുന്നതാണ്. പിന്നെ നമ്മൾ തൊട്ടപ്പുറത്ത് കൊടുക്കുന്ന 1 ഇഞ്ച് പൈപ്പ് കൊടുത്തിരിക്കുന്നത് 10 kg കൊടുത്തിരിക്കുന്നത് നേരെ വെള്ളം കയറാൻ വേണ്ടിയിട്ട്, അത് മോട്ടർ അടിക്കുമ്പോൾ വരുന്ന പൈപ്പ്. പിന്നെ തൊട്ടപ്പുറത്ത് നമ്മൾ മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് നമ്മൾ CPVC പൈപ്പ്, അതായത് ആ കളർ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കാണാൻ പറ്റും. അതിന് തൊട്ടപ്പുറത്ത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ 1/2 ഇഞ്ച് പൈപ്പാണ്. ഈ 1/2 ഇഞ്ച് പൈപ്പിലൂടെയാണ് നമ്മുടെ വാട്ടർ ലെവൽ കൺട്രോളർ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് സിസ്റ്റമായിട്ട് നമ്മുടെ വെള്ളം നിറയുന്നതിന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അത് നേരെ ആ പൈപ്പ് കൊണ്ടുപോയിട്ട് നമ്മൾ കിച്ചണിലേക്കാണ് കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കാരണം മോട്ടറിൻ്റെ സ്വിച്ച് കാര്യങ്ങൾ വരുന്നത് കിച്ചണിലായതുകൊണ്ട് കിച്ചണിലേക്കാണ് കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കോമൺലി ഉപയോഗിക്കുന്ന പൈപ്പുകളെല്ലാം തന്നെ 2 ഇഞ്ച്, 1 ഇഞ്ച്, 3/4 ഇഞ്ച്, അതുപോലെ തന്നെ 1/2 ഇഞ്ച് പൈപ്പുകളാണ് ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഒരു ബാത്റൂമിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ബാത്റൂമിൽ നിന്ന് നേരെ നമ്മുടെ 4 ഇഞ്ചിൻ്റെ എയർ താഴത്തെ ബാത്റൂമും മുകളിലത്തെ ബാത്റൂമും കണക്ട് ചെയ്തതിന് ശേഷം നേരെ എയർ മുകളിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം അത് നേരെ നമ്മൾ മണ്ണിൻ്റെ അടിയിലൂടെ കൊണ്ടുവന്ന് നമ്മളിവിടെ അപ്പുറത്തെ ബാത്റൂമിൽ നിന്നും കണക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ സെപ്റ്റിക്കിൻ്റെ കുഴിയിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. സെപ്റ്റിക്കിൻ്റെ കുഴിയിലേക്ക് കണക്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു ഡോർ വൈ ഇട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഡോർ കപ്ലറാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ കപ്ലർ കൊടുത്തതിന് ശേഷം അതിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. ആ ഡോർ കപ്ലർ നമുക്ക് എപ്പോഴും ഒരു മാൻഹോൾ പോലെ വർക്ക് ചെയ്യിപ്പിക്കും. നമുക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഡോറ് അഴിച്ചെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാൻ സാധിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് കംപ്ലീറ്റ് നമ്മളെല്ലാം മൂടി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഓവർഫ്ലോൻ്റെ കുഴി നമ്മളിപ്പോൾ കൊടുത്തിട്ടില്ല. ഓവർഫ്ലോന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു കുഴി കൂടി വരുന്നുണ്ട്. പിന്നെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടപ്പുറത്ത്, അതായത് ഇതിനോട് ചേർന്ന് തന്നെ ആ കുഴിയുടെ തൊട്ടിപ്പുറത്താണ് നമ്മുടെ ഓവർഫ്ലോ വരുന്നത്. ഈ സൈഡിലായിട്ട് വരുന്നത്. കാരണം അപ്പുറത്ത് ഇന്ന് കയറി അത് 3 സ്റ്റെപ്പായിട്ട് നമ്മൾ ഇപ്പുറത്തേക്ക് വരുന്നു. അതിൻ്റെ ഔട്ട് വരുന്നത് വെള്ളം ഓവർഫ്ലോ ആയിട്ട് വരുന്നു. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്, ഈ സെപ്റ്റിക് ടാങ്കിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം, അതായത് പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുകളിൽ തന്നെയാണ് നമ്മുടെ ഇവിടെ വാഷിംഗ് മെഷീനും അതുപോലെ തന്നെ വാഷ് ബേസിനും നമ്മൾ സെപ്പറേറ്റ് ഒരു ഓപ്പൺ ടെറസിൽ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു പൈപ്പ് 1.5 ഇഞ്ച് പൈപ്പ് നമുക്ക് കൊണ്ടുവരുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ അടുത്ത ബാത്റൂമിലേക്ക്, മുകളിലത്തെ ബാത്റൂമിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന CPVC ആണ് ആ വട്ടം അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പോൾ CPVC പൈപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പാണ് CPVC പൈപ്പ്. ഒരു ഐവറി കളർ വരുന്ന പൈപ്പാണ് CPVC ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് വരുന്നത്. അവിടെ നമ്മൾ മുകളിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വാഷിംഗ് മെഷീൻ്റെ പോയിൻറ്റും ഉണ്ട്, അതുപോലെ തന്നെ വാഷ് ബേസിനും ഉണ്ട്. അത് നേരെ നമ്മൾ താഴേക്ക് സെപ്പറേറ്റ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് റൈറ്റ് സൈഡായിട്ട് ഒരു 1.5 ഇഞ്ച് പൈപ്പും ഒരു 3/4 ഇഞ്ച് പൈപ്പും വരുന്നത് കാണാൻ സാധിക്കും. ഏറ്റവും താഴേക്കാണ് വന്നിരിക്കുന്നത് നമ്മുടെ വാട്ടർ ലൈൻ അതിലേക്ക്. അപ്പോൾ ഡ്രൈനേജിന് ഉപയോഗിക്കുന്ന പൈപ്പ് 4 kg പൈപ്പുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 4 ഇഞ്ച് ഉപയോഗിച്ചത് 4 kg ആണ് ഉപയോഗിച്ചത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൽ നിന്ന് കുളിക്കുന്ന വെള്ളം പോകാനായിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു ഡ്രൈനേജിന് ഒരു പോയിന്റ് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഒരു എയർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏറ്റവും മുകളിൽ തന്നെ കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും ആദ്യത്തെ പൈപ്പ്
അത് താഴെ നമ്മൾ കുഴിയിലേക്ക് കണക്ട് ചെയ്തിട്ടില്ല. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് 4 kg പൈപ്പാണ് ഉപയോഗിക്കുന്നത്. ഡ്രൈനേജിൻ്റെ തന്നെ 4 kg പൈപ്പാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ വെള്ളത്തിന് വേണ്ടി പറഞ്ഞ പോലെ തന്നെ 2 ഇഞ്ച് പൈപ്പ്, അതായത് 2 ഇഞ്ച് പൈപ്പ് 6 kg ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം പ്രഷർ കാര്യങ്ങൾ, ഹൈ പ്രഷർ കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് 6 kg യൂസ് ചെയ്യുന്നു. പിന്നെ നമ്മൾ മുകളിലേക്ക് കയറുന്ന പൈപ്പ് ഉപയോഗിച്ചിരിക്കുന്നത് 1 ഇഞ്ച് പൈപ്പ് ഉപയോഗിച്ചിരിക്കുന്നത് 1 ഇഞ്ച് നമ്മൾ പറഞ്ഞ പോലെ തന്നെ 10 kg ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന UPVC പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് UPVC പൈപ്പ്. മറ്റേ ആ കളർ വ്യത്യാസം നിങ്ങൾക്കൊന്ന് ചേഞ്ച് ചെയ്ത് അറിയാൻ സാധിക്കും. ഒരെണ്ണം വന്നിരിക്കുന്നത് ഗ്രേ ആണ്, അത് PVC ആണ്. തൊട്ടപ്പുറത്തൊരു വൈറ്റ് കളർ വന്ന് അത് UPVC ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ അതുപോലെ തന്നെ 3/4 ഇഞ്ച് ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് മുനിസിപ്പൽ വെള്ളം നമുക്ക് ഇല്ലെങ്കിൽ കൂടിയും നമ്മുടെ ആ ഏരിയകളിൽ പിന്നീട് വരുന്ന സ്ഥലം ആണെങ്കിൽ, മുനിസിപ്പാലിറ്റി പിന്നീട് വരുന്ന ഏരിയ ആണെങ്കിൽ നമ്മൾ ഓൾറെഡി അതിൻ്റെ കൂടെ തന്നെ പൈപ്പുകൾ അടിക്കുന്ന സമയത്ത് നമുക്കൊരു മുനിസിപ്പൽ വാട്ടറിന് വേണ്ടിയിട്ട് ഒരു പൈപ്പ് കൂടി എക്സ്ട്രാ കരുതിയിരുന്നത് നല്ലതാണ്. കാരണം മുനിസിപ്പാലിറ്റിയുടെ വെള്ളം വരുന്ന പ്രഷർ അത്യാവശ്യം മുകളിലേക്ക് കയറുമെന്നുള്ള ഏരിയകളിൽ ചെയ്താൽ മാത്രം മതി. ഇനി അതല്ല, പ്രഷർ കുറഞ്ഞ ഏരിയകളിലാണെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഒരു ടാങ്ക് താഴെ വെച്ച് കൊടുത്തിട്ട് അത് നമ്മൾ കൺവെർട്ട് ചെയ്തിട്ട് വേണം മുകളിലേക്ക് അടിക്കാനായിട്ട്. സെപ്പറേറ്റ് ഒരു മോട്ടറും വെച്ച് കൊടുത്തിട്ട് നമ്മുടെ സാധാരണ ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ കിണറിൽ നിന്ന് അടിക്കുന്ന വെള്ളം കണക്ട് ചെയ്യുന്ന അതേ പൈപ്പിൽ തന്നെ കണക്ട് ചെയ്യാം. അത് നമുക്ക് വാൽവ് വെച്ചിട്ട് വേണം ഓപ്പറേറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. എങ്ങനെ നമ്മളൊരു മുനിസിപ്പൽ വാട്ടർ നമുക്ക് പ്രഷർ ഇല്ലെങ്കിൽ താഴെ ഒരു ടാങ്ക് വെച്ചതിന് ശേഷം എങ്ങനെയാണ് മുകളിലേക്ക് അടിച്ച് കയറ്റുന്നത്, അതേ സെയിം പൈപ്പിൽ നിന്ന് മോട്ടറിന് വേണ്ടി ഉപയോഗിക്കുന്ന സെയിം പൈപ്പിൽ നിന്ന് എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ അടുത്ത സെക്ഷനിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന CPVC പൈപ്പ്, നേരത്തെ ഇപ്പോൾ കാണിച്ച പോലെ തന്നെ CPVC നമ്മൾ കൊടുക്കുന്ന SDR11 എന്ന് പറയുന്ന പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ കാണുന്ന പോലെ തന്നെ 4 ഇഞ്ച് കണക്ട് ചെയ്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞു 4 kg പൈപ്പുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അരയിഞ്ച് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, അരയിഞ്ച് എന്ന് വെച്ചാൽ 20 mm പൈപ്പ്, അരയിഞ്ച് പൈപ്പ് ഉപയോഗിച്ചിരിക്കുന്നത് അത്യാവശ്യം കനമില്ലാത്ത ടൈപ്പ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നോർമൽ ലെവലുള്ള പൈപ്പ് നമുക്ക് മതിയാവും. അതായത് ജസ്റ്റ് അതിൻ്റെ കൂടെ ഒരു വയർ പോകുന്ന സിസ്റ്റം മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നമ്മൾ 1.5 ഇഞ്ച് പൈപ്പ്, 1.5 ഇഞ്ച് പൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഷ് ബേസിന് അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ രണ്ടും കൂടി കണക്ട് ചെയ്യുന്ന വരുന്ന പൈപ്പാണ്. വേസ്റ്റ് ലൈന് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ അത് 4 kg ഉപയോഗിക്കാം. അതല്ല, നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള പൈപ്പ് ഉപയോഗിക്കണമെങ്കിലും ഉപയോഗിക്കാം, 10 kg ഉപയോഗിക്കണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വരുന്നത് 4 kg ഡ്രൈനേജിന് വേണ്ടിയിട്ട്, 4 kg പൈപ്പുകളെല്ലാം തന്നെ ഡ്രൈനേജിന് വേണ്ടിയിട്ടും 6 kg അതുപോലെ 10 kg ഇതെല്ലാം തന്നെ വാട്ടർ ലൈന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് പൈപ്പിങ്ങിനെ കുറിച്ചും ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ.